ഈ കുടുംബശ്രീയിൽ എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറയണം, എന്നെ കൊണ്ട് ഇത് ഒക്കൂല. ഇതെല്ലാം ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ബാങ്കിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, എല്ലാവരെ കൊണ്ട് ഒപ്പിടിക്കണം എന്നാ ഒരു വിലയുണ്ട്. അതുമില്ല. ആരെങ്കിലും ഇത് ഏറ്റെടുത്താലേ പറ്റുള്ളൂ. മിനി ചേച്ചി അതെന്തൊന്ന് വർത്താനം പറയുന്നത്? പിന്നെ ഇതെല്ലാം ചെയ്യുന്നത് ഈ ഫാത്തിമ ബീഗോ? അവള് സ്കൂളിന്റെ പടി പോലും കണ്ടിട്ടില്ല. എവക്കാണെങ്കിൽ കണ്ണിൽ തിമിരം. എന്നെ കൊണ്ട് പറ്റില്ല, പിള്ളേരെ സ്കൂളിൽ വിടണം. പിന്നെ ചേച്ചിയെ പോലെ കൈക്കരുത്തും എഫിഷ്യന്റുമായ ഒരു സ്ത്രീയെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അതുള്ള കാര്യം. അയ്യോ, ഇന്ന് നേരത്തെ തുടങ്ങിയാ? എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാണ്. ഇപ്പൊ എല്ലാരും താമസിച്ചു സ്ഥിരമാക്കിയിരിക്കുകയാണ്. 10 രൂപ ഫൈനുണ്ട്. അയ്യോ ചേച്ചി, എവിടെ വെച്ച് മെഷീൻ? എവിടെ വെച്ച്? ഏത് മെഷീന്? പഞ്ചിങ് മെഷീന്. പിന്നെ ഇന്റർനാഷണൽ കമ്പനി അല്ലേ, അങ്ങ് പഞ്ച് ചെയ്തിട്ട് കേറേ. 4-3-7 പെൺപിള്ളേര് നുണ പറയണേ. ഫൈന് എന്തുകൊണ്ട് താമസിച്ച? അധ്യയനം പണിക്ക് കൊണ്ടിരുന്നു. താഴ്ച ഒപ്പിട്ടിട്ട് പോവാനുള്ള അതെന്റെ പേര് താഴോട്ടെ. കണ്ണിൽ തിമിരവും വെച്ചിട്ട് വന്നിരിക്കുവാ.